ഹലോ, ആരാ സംസാരിക്കുന്നത്? ഞാൻ റോസ്മേരിയാണ്. റോസ്മേരി? ഏത് റോസ്മേരി? നിങ്ങൾക്ക് ഏത് നമ്പറാ വേണ്ടത്? 72496. സോറി, റോങ് നമ്പർ. ഹലോ ഹലോ, 72496 അല്ലേ? അല്ല, 495 ഡയൽ ചെയ്ത്. നിങ്ങൾക്ക് എന്താ വേണ്ടത് മിസ്റ്റർ? ആരേ മോളെ? കുറെ പ്രാവശ്യമായി ഒരുത്തൻ റോങ് നമ്പർ ആണെന്നും പറഞ്ഞ് ശല്യം ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതുകൊണ്ട ആരുടെ നാടിനി? നിന്റെ നാവറിക്ക് പോയടാ പട്ടി. അഹമ്മദ് കുട്ടിയോ? ഉണ്ടല്ലോ, കൊടുക്കാം. നിനക്ക് പഠിച്ചാൽ അമ്മായി ആയിരിക്കും, ബോംബെന്നാണ്. അമ്മായി അഹമ്മദ് സ്പീക്കിംഗ്. അഹമ്മദ് കുട്ടിയെ നിന്റെ അമ്മേനെ കെട്ടുവാൻ. അതാണ് നിന്റെ അച്ഛനെ കെട്ടോളൂ. എന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ ഓണം മരമാക്രി. മരപ്പറ്റി. ചായ കുടിച്ചോ? അമ്മായി എന്ത് പറഞ്ഞു? ഒന്നുമില്ല.